Hey guys, it's me, MS Solutions. Ini endine vera solutions ende priyapetta SSLC vidyarthikale. Yes, ഒരു അടിപൊളി സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഞാൻ ഇപ്പോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ തമ്മിലിൽ കണ്ടത് കുട്ടികൾ എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. സർ, ഇനി ഞങ്ങൾ സ്കൂളിൽ പോകേണ്ടതുണ്ടോ? എനിക്ക് വീട്ടിലിരുന്ന് പഠിച്ചാൽ ഒരുപാട് സമയം കിട്ടും. ചില സ്കൂളുകളിലൊക്കെ രാവിലെ വിളിക്കും, ചില പീരീഡുകളൊന്നും ഹവറുകളൊന്നും ഓടിക്കുന്നില്ല. അല്ലെങ്കിൽ ആ സമയത്ത് നിങ്ങൾ ക്ലാസ്സിലിരുന്ന് പഠിച്ചോളി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്ന് പഠിക്കാൻ പറ്റുന്നില്ല, വീട്ടിലിരുന്ന് പഠിച്ചാൽ ഒരുപാട് സമയം കിട്ടും എന്നൊക്കെ പറയുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് ഒരു ബ്രേക്കിംഗ് ന്യൂസാണ്. അതായത്, ഈ കഴിഞ്ഞ ദിവസമായിരുന്നു നിങ്ങളുടെ സിഇ മാർക്ക് എൻട്രി ചെയ്യേണ്ട സമയം. അത് കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തോടുകൂടിയായിട്ട് നിങ്ങളുടെ എൻട്രി ചെയ്യേണ്ട സിഇ മാർക്ക് എൻട്രി ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ആയതിനാൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും SSLC എ പ്ലസിലേക്ക് എത്തിക്കുന്ന സിഇ എന്ന് പറയുന്ന കണ്ടിന്യൂസ് ഇവാലുവേഷൻ മാർക്ക്, നിരന്തര മൂല്യനിർണയത്തിൻ്റെ മാർക്ക് ഇതിനോടകം എന്ത് ചെയ്തിരിക്കുന്നു? ആഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതായത് SSLCയിലെ 40 മാർക്കിൻ്റെ വിഷയങ്ങളിൽ നിങ്ങൾക്ക് 10 മാർക്ക് എന്താണ് സിഇ മാർക്ക് ഉണ്ടാകും. ടിഇ മാർക്കാണ്, ടെർമിനൽ ഇവാലുവേഷൻ ആണ്. എന്ത്, 40 മാർക്ക്. ഇത് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ആൻസർ എഴുതി വാങ്ങേണ്ട മാർക്ക്. എന്നാൽ ടീച്ചേഴ്സ് തരുന്ന 10 മാർക്ക് സിഇ മാർക്കും 80 കൂടെയുള്ള 20 മാർക്ക് സിഇ മാർക്കും നിങ്ങളുടെ പേരിൻ്റെ നേരെ ആഡ് ചെയ്തിരിക്കുന്നു. നിങ്ങൾക്കൊരു രജിസ്റ്റർ നമ്പർ ഉണ്ടാകും. ആ രജിസ്റ്റർ നമ്പർ, ഫോർ എക്സാമ്പിൾ, എൻ്റേത് 20504. ഇതായിരുന്നു ഞാൻ SSLC പഠിക്കുമ്പോൾ എൻ്റെ SSLCയുടെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, SSLCയുടെ രജിസ്റ്റർ നമ്പർ. വർഷം 2012 or 2013 ആണെന്ന് തോന്നുന്നു. 2014 SSLC കഴിഞ്ഞപ്പോൾ 20504 എന്ന് പറയുന്ന രജിസ്റ്റർ നമ്പറിൻ്റെ താഴെ MS Solution, അല്ല അന്ന് സുഹൈബ് കെ. അതില്ലേ എൻ്റെ ഓരോ വിഷയങ്ങളുടെയും നേരെ, ഫസ്റ്റ് ലാംഗ്വേജ്, സെക്കൻഡ് ലാംഗ്വേജ്, ഇംഗ്ലീഷ്, ഹിന്ദി, ഓരോന്നിൻ്റെ നേരെയും സിഇ മാർക്ക് എത്ര ഇട്ടിട്ടുണ്ട്? 10 ഇംഗ്ലീഷ് ആകുമ്പോൾ 20 വരും, 80 അങ്ങനെ 10 മാർക്ക്. അങ്ങനെ സിഇ മാർക്ക് ടോട്ടൽ എല്ലാ വിഷയങ്ങളുടെയും 10 വിഷയങ്ങളുടെയും സിഇ മാർക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങളുടെ ടീച്ചേഴ്സ് എന്ത് പറയില്ല? ഇനി സ്കൂളിൽ വന്നില്ലെങ്കിൽ സിഇ മാർക്ക് ഞാൻ കുറയ്ക്കുമെന്ന വാക്ക് പറയാൻ കഴിയില്ല. കാരണം അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിരിക്കും, എൻട്രി ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾ അതിനെക്കുറിച്ച് വ്യാകുലതപ്പെടേണ്ട എന്ന് വിചാരിച്ചിട്ട് ലീവ് എടുക്കാനുള്ള ലൈസൻസൊന്നുമല്ല ഞാൻ തന്നിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അത്യാവശ്യം പഠിക്കുന്ന കുട്ടിയായിരിക്കാം, നിങ്ങൾ എത്രത്തോളം പഠിക്കുമെന്ന് നിങ്ങളുടെ ടീച്ചറിനും അറിയാം. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിക്കാനുള്ള ഒരു സാവകാശമാണ് വേണ്ടതെങ്കിൽ, ആ ഒരു കാര്യമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങളുടെ ക്ലാസ് ടീച്ചറിനോട് പേഴ്സണലി പറയുക. നിങ്ങൾ പേഴ്സണലി നിങ്ങൾ ഫ്രണ്ട്സിനെയും കൂട്ടി ചെന്ന്, മിസ്സേ എനിക്ക് ലീവ് വേണം, സി മാർക്ക് വിട്ട് കഴിഞ്ഞ്, ഞാൻ MS Solution വീഡിയോ കണ്ടിരുന്നു, ഇനി ഞാൻ വരൂല കേട്ടോ, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്നാ മോനൊന്നും നമ്മൾ പഠിക്കുക എന്നൊക്കെ പറയും. എന്നിട്ട് എൻട്രി ചെയ്ത സി മാർക്ക് അല്പം വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പരാജയം കഴിച്ചിട്ട് അതിൻ്റെ സി മാർക്ക് കുറച്ചാലോ? പറയാൻ പറ്റില്ല. എന്തൊക്കെ ചെയ്യും ടീച്ചർമാർ ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് അറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്താ അവർ ചെയ്ത് കൂട്ടുന്നത് ഇപ്പോഴും പലർക്കും അറിയില്ല, ടീച്ചർമാർക്ക് തന്നെ അറിയില്ല, എല്ലായിടത്തും ഇതൊക്കെ തന്നെ അവസ്ഥ. എന്തോ ആവട്ടെ, നിങ്ങൾ എന്തായാലും സിഇ മാർക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ലീവൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കൂളിലെ ടീച്ചറിനോട് വിളിച്ച് പറയാം സിഇ മാർക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. ഇത് നല്ലൊരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനിയെങ്കിലും വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റുന്നവർ വീട്ടിലിരുന്നെങ്കിലും പഠിക്കുക. പക്ഷെ വീട്ടിലിരുന്ന് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വെറുതെ സമയം പാഴാക്കരുത്. ഇൻസ്റ്റഗ്രാമിലെ അക്കൗണ്ടുകൾ ലോഗൗട്ട് ചെയ്യുക, നിങ്ങളതിൽ കയറരുത്. കയറുന്ന ഓരോ റീല് കാണുന്നതിനനുസരിച്ച് നിങ്ങളുടെ സമയം വല്ലാതെ പോകും. ഒരു റീല് തന്നെ 30 സെക്കൻഡൊക്കെ ഉണ്ടാകും, ഒരു റീൽ തന്നെ 30 സെക്കൻഡ് ഉണ്ട്, നിങ്ങളറിയില്ല. കാര്യം നിങ്ങളുടെ മെമ്മറിയിലേക്ക് ഒരു എൻ്റർടൈൻമെൻ്റ് ആണത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വാട്സപ്പിൽ വെറുതെ മെസ്സേജുകൾ അയച്ച് കുത്തിയിരിക്കാതെ നിങ്ങൾക്ക് വേണ്ടത് മാത്രം നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിന് മാത്രമായി നിങ്ങൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സിഇ മാർക്കിനെ കുറിച്ചുള്ള ഇനി ടെൻഷനൊന്നും വേണ്ട, അത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എത്ര കിട്ടിയിട്ടുണ്ടാകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടീച്ചേഴ്സിനോടൊക്കെ ചോദിച്ചാൽ നിങ്ങൾ അറിയാൻ പറ്റും. ടീച്ചേഴ്സ് നിങ്ങൾക്ക് കാണിച്ച് തരേണ്ടതാണ്. അത് ശരിക്കും പിന്നെ നോട്ടീസ് ബോർഡിൽ വെക്കേണ്ട സംഗതിയാണ്. സിഇ മാർക്ക് ഇത്ര ഉണ്ട് എന്നൊക്കെ ഉള്ളത് ശരിക്കും കുട്ടികൾ അറിയണം, അറിയാതെ അയക്കരുത്, കുട്ടികൾ അറിഞ്ഞിരിക്കണത്. എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ലീവ് എടുത്ത് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കൂളിലെ ടീച്ചറിനെ വിളിച്ചിട്ട് അറിയിക്കുക, അല്ലെങ്കിൽ പേഴ്സണലി ചെന്നിട്ട് മിസ്സേ എനിക്ക് ഇവിടെ വന്നിരുന്ന് പഠിക്കാൻ പറ്റുന്നില്ല, അതുപോലൊക്കെ ഭയങ്കര കച്ചറളിച്ചൊത്തിരിക്കുകയാണ്, എനിക്ക് വീട്ടിലിരുന്ന് പഠിച്ചോളാം മിസ്സേ, ഇതിനുള്ളൊരു അവകാശമല്ല അത്, ഞാൻ അങ്ങനെ ചെയ്യട്ടെ ചോദിക്കുമ്പോൾ മിസ്സേ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു തരുമോ കേട്ടോ. ഓക്കെ, എന്തായാലും
ഇനിയിപ്പോ വിളിച്ചു പറയാൻ മടിയുള്ളവർക്കാണെങ്കിലും ഞാൻ വീഡിയോയിൽ കൂടി എനിക്ക് ഒരു കാര്യം ഓപ്പൺ ആയിട്ട് പറയാൻ ഒരു മടിയുണ്ട്. കാര്യം എനിക്ക് ഒരു പോയിന്റ് ഇപ്പൊ ഞാൻ ഈ വീഡിയോ കൂടി പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ സ്കൂൾ ടീച്ചറിനെ വിളിക്കാനും നിൽക്കില്ല, നിങ്ങൾ ലീവ് എടുത്ത് പഠിക്കുകയും ചെയ്യും. എനിക്കറിയാം, പക്ഷെ ആ പോയിന്റ് ഞാനിപ്പോ ഇവിടെ പറയുന്നില്ല. എന്തായാലും ഈ ഒരു ന്യൂസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇനി സി മാർക്കിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, സോ ഗൈസ് വീണ്ടും കാണാം. ഇറ്റ്സ് മീ എം എസ് സൊല്യൂഷൻസ്. ഇനി എന്തിനു വേറെ സൊല്യൂഷൻസ്. ബൈ.